നമസ്കാരം. നഴ്സസ് മോട്ടീവ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മസിൽസ് ഓഫ് ദി പാം ദാറ്റ് മൂവ് ദ ഡിജിറ്റ്സ്, ഇൻട്രിൻസിക് മസിൽസ് ഓഫ് ദി ഹാൻഡ് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എക്സ്ട്രിൻസിക് മസിൽസ് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഞാൻ പഠിപ്പിക്കുന്ന ഓർഡറിൽ തന്നെ പഠിച്ചിട്ട് വരണം കേട്ടോ. സെവറൽ മസിൽസ് മൂവ് ദ ഡിജിറ്റ്സ് ഇൻ വേരിയസ് വേസ് ആൻഡ് ആർ നോൺ ആസ് എക്സ്ട്രിൻസിക് മസിൽസ് ഓഫ് ദി ഹാൻഡ്. ദേ പ്രൊഡ്യൂസ് ദ പവർഫുൾ ബട്ട് ക്രൂഡ് മൂവ്മെൻറ്റ്സ് ഓഫ് ദ ഡിജിറ്റ്സ്. ഓക്കെ, അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഇന്ന് നമ്മൾ ഇൻട്രിൻസിക് മസിൽസ് ആണ് നോക്കുന്നത്. ദ ഇൻട്രിൻസിക് മസിൽസ് ഓഫ് ദി ഹാൻഡ് ഇൻ ദ പാം പ്രൊഡ്യൂസ് എ വീക്ക് ബട്ട് ഇൻട്രിക്കേറ്റ് ആൻഡ് പ്രിസൈസ് മൂവ്മെൻറ്റ്സ് ഓഫ് ദ ഡിജിറ്റ്സ് ദാറ്റ് ക്യാരക്ടറൈസ് ദ ഹ്യൂമൻ ഹാൻഡ്. സിമ്പിൾ നോട്ട്സ് ആണ്, എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ദ മസിൽസ് ഇൻ ദിസ് ഗ്രൂപ്പ് ആർ സോ നെയിംഡ് ബിക്കോസ് ദർ ഒറിജിൻസ് ആൻഡ് ഇൻസേർഷൻസ് ആർ വിത്തിൻ ദ ഹാൻഡ്. ഒറിജിനും ഇൻസേർഷനും വിത്തിൻ ദ ഹാൻഡ് ആയതുകൊണ്ട് ഇൻട്രിൻസിക്കും, ഔട്ട്സൈഡ് ദ ഹാൻഡ് ആണെങ്കിൽ എക്സ്ട്രിൻസിക്കും. ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഇൻട്രിൻസിക് മസിൽസ് ആണെന്ന് പറഞ്ഞു. ഇൻട്രിൻസിക് മസിൽസ് ഓഫ് ദി ഹാൻഡ് ആർ ഡിവൈഡഡ് ഇൻ ടു ത്രീ ഗ്രൂപ്പ്സ്, തീനാർ, ഹൈപ്പോ തീനാർ ആൻഡ് ഇൻ്റർമീഡിയേറ്റ്. ത്രീ ഗ്രൂപ്പ്സ് ഓഫ് ഇൻട്രിൻസിക് മസിൽസ് ആണ് ഉള്ളത്. ഒന്നാമത്തത് തീനാർ അഥവാ ലാറ്ററൽ ആസ്പെക്റ്റ് ഓഫ് ദി പാമിലുള്ള മസിൽസാണ് തീനാർ. മീഡിയൽ ആസ്പെക്റ്റ് ഓഫ് ദി പാമിലുള്ളത് ഹൈപ്പോ തീനാർ. ഇതിൻ്റെ രണ്ടിനെ നടുക്കായിട്ട് വരുന്നതിനെയാണ് മിഡ് പാമാർ അല്ലെങ്കിൽ ഇൻ്റർമീഡിയേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ആദ്യത്തെ തീനാറിൻ്റെ അണ്ടറിൽ നാല് മസിൽസും ഹൈപ്പോ തീനാറിൻ്റെ അണ്ടറിൽ മൂന്ന് മസിൽസും ഇൻ്റർമീഡിയറ്റിൻ്റെ അണ്ടറിൽ മൂന്ന് മസിൽസും ഉണ്ട്. തീനാർ അഥവാ ലാറ്ററൽ ആസ്പെക്ട് ഓഫ് ദി പാമിൽ വരുന്ന മസിൽസ് ഏതൊക്കെയാണ്? അബ്ഡക്ടർ പോളിസിസ് ബ്രീവീസ്, ഫ്ലെക്സർ പോളിസിസ് ബ്രീവീസ്, ഒപ്പോണൻസ് പോളിസിസ് ആൻഡ് അഡക്ടർ പോളിസിസ്. റൈറ്റ് സൈഡിലത്തെ പിക്ചറിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓരോന്നും നമുക്കിനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ മുതൽ ഓർഡറിൽ തന്നെ പഠിച്ചിട്ട് വരണം. മസ്കുലർ സിസ്റ്റത്തിൻ്റെ മസിൽസിന് എങ്ങനെയാണ് പേര് കൊടുക്കുന്നത്, അവിടുന്ന് മുതൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഞാൻ വീണ്ടും ഓരോന്നോരോന്ന് എന്താണ് അബ്ഡക്ടർ ബ്രീവീസ് എന്ന് പറഞ്ഞാൽ എന്താണ് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അത് പഠിച്ചിട്ടാണ് ഇവിടെ വരുന്നതെങ്കിൽ. അതുപോലെ നിങ്ങളിവിടെ ഇതും കൂടി മനസ്സിലാക്കി വെക്കാം, തീനാർ എമിനൻസ് ആൻഡ് ഹൈപ്പോ തീനാർ എമിനൻസ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലത്തെ പിക്ചറിൽ റെഡ് കളറിൽ ഞാൻ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കി വെക്കാം. തീനാർ എമിനൻസിനെ ബോൾ ഓഫ് ദി തമ്പ് എന്ന് പറയും, അതുപോലെ ഹൈപ്പോ തീനാർ എമിനൻസിനെ ബോൾ ഓഫ് ദി ലിറ്റിൽ ഫിംഗർ എന്ന് പറയും. തമ്പിൻ്റെ ബേസിൽ ബോള് പോലെ കാണുന്നതിന് തീനാർ എമിനൻസും ലിറ്റിൽ ഫിംഗറിൻ്റെ ബേസിൽ ബോള് പോലെ കാണുന്നതിന് ഹൈപ്പോ തീനാർ എമിനൻസ് എന്നാണ് പറയാം. അതായത് തീനാർ എമിനൻസ് എന്ന് പറയുന്നത് ദ ലാറ്ററൽ റൗണ്ടഡ് കോണ്ടൂർ ഓൺ ദി പാമും ഹൈപ്പോ തീനാർ എമിനൻസ് എന്ന് പറയുന്നത് മീഡിയൽ റൗണ്ടഡ് കോണ്ടൂർ ഓൺ ദി പാം. ഇനിയുടെ റൈറ്റ് സൈഡിലത്തെ പിക്ചർ കാണിച്ചത് തീനാർ എമിനൻസിൻ്റെ അകത്ത് വരുന്ന മസിൽസ് ഏതൊക്കെയാണെന്നാണ്. ജസ്റ്റ് നോട്ട്സ് നോക്കാം. ദ തീനാർ എമിനൻസ് ഈസ് ദ ലാറ്ററൽ റൗണ്ടഡ് കോണ്ടൂർ ഓൺ ദി പാം ദാറ്റ് ഈസ് ഓൾസോ കോൾ ദി ബോൾ ഓഫ് ദി തമ്പ്. നെക്സ്റ്റ് എന്താ പറയുന്നത്? ദ ത്രീ ഹൈപ്പോ തീനാർ മസിൽസ് ആക്ട് ഓൺ ദി ലിറ്റിൽ ഫിംഗർ ആൻഡ് ഫോം ദി ഹൈപ്പോ തീനാർ എമിനൻസ്. ദ മീഡിയൽ റൗണ്ടഡ് കോണ്ടൂർ ഓൺ ദി പാം ദാറ്റ് ഈസ് ഓൾസോ കോൾ ദി ബോൾ ഓഫ് ദി ലിറ്റിൽ ഫിംഗർ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. ഇൻട്രിൻസിക് മസിൽസ് ത്രീ ഗ്രൂപ്പ്സ് ആണ്, തീനാർ, ഹൈപ്പോ തീനാർ ആൻഡ് ഇൻ്റർമീഡിയറ്റ്. അതിൽ തീനാർ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പിക്ചർ നോക്കിയിട്ട് നിങ്ങളതിൻ്റെ പൊസിഷൻ മനസ്സിലാക്കിയൊക്കെ. ഇനി നോട്ട്സ് നോക്കാം. സിമ്പിൾ നോട്ട്സ് ആയതുകൊണ്ട് ഒന്നും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യില്ല. ദ അബ്ഡക്ടർ പോളിസീസ് ബ്രീവിസ് ഈസ് എ തിൻ ഷോർട്ട് റിലേറ്റീവ്ലി ബ്രോഡ് സൂപ്പർഫിഷ്യൽ മസിൽസ് ഓൺ ദി ലാറ്ററൽ സൈഡ് ഓഫ് ദി തീനാർ എമിനൻസ്. തീനാർ എമിനൻസിൻ്റെ ലാറ്ററൽ സൈഡിൽ സൂപ്പർഫിഷ്യലുള്ള ഒരു ബ്രോഡ് തിൻ ഷോർട്ട് ബ്രീവിസ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് എന്നാണ് മസിലാണ് അബ്ഡക്ടർ പോളിസീസ് ബ്രീവിസ്. രണ്ടാമത്തേത് ദ ഫ്ലെക്സർ പോളിസീസ് ബ്രീവിസ് ഈസ് എ ഷോർട്ട് വൈഡ് മസിൽ ദാറ്റ് ഈസ് മീഡിയൽ ടു ദ അബ്ഡക്ടർ പോളിസീസ് ബ്രീവിസ് മസിൽസ്. നേരത്തെ മുകളിൽ പറഞ്ഞ മസിൽസിൻ്റെ മീഡിയൽ ആയിട്ട് വരും. നെക്സ്റ്റ് വൺ ദ ഒപ്പോണൻസ് പോളിസീസ് ഈസ് എ സ്മോൾ ട്രയാങ്കുലർ മസിൽ ദാറ്റ് ഈസ് ഡീപ് ടു ദ ഫ്ലെക്സർ പോളിസീസ് ബ്രീവിസ് ആൻഡ് അബ്ഡക്ടർ പോളിസീസ് ബ്രീവിസ് മസിൽസ്. ലാസ്റ്റ് വൺ ദ അഡക്ടർ പോളിസീസ് ഈസ് എ ഫാൻ ഷേപ്ഡ് ആൻഡ് ഹാസ് ടു ഹെഡ്സ് ഒബ്ലിക് ആൻഡ് ട്രാൻസ്ഫേഴ്സ് സെപ്പറേറ്റഡ് ബൈ എ ഗ്യാപ് ത്രൂ വിച്ച് ദ റേഡിയൽ ആർട്ടറി പാസ്. അഡക്ടർ പോളിസീസ് ഒരു ഫാൻ ഷേപ്ഡ് ആണ്, അത് മറന്നു പോകരുത്. അതിന് രണ്ട് ഹെഡ്സ് ഉണ്ട്, ഒബ്ലിക് ആൻഡ് ട്രാൻസ്ഫേഴ്സ്. ഇതിൻ്റെ ഇടയിലെ ഗ്യാപ്പിലൂടെയാണ് റേഡിയൽ ആർട്ടറി പാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാല് തീനാർ മസിൽസ് ഏതൊക്കെയാണ് നോക്കി. ഇനി ഹൈപ്പോ തീനാർ അഥവാ മീഡിയൽ ആസ്പെക്ട് ഓഫ് ദി പാമിലുള്ള മസിൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അബ്ഡക്ടർ ഡിജിറ്റായി മിനിമായി, ഫ്ലെക്സർ ഡിജിറ്റായി മിനിമായി ബ്രീവിസ് ആൻഡ് ഒപ്പണൻസ് ഡിജിറ്റായി മിനിമായി. ഇതിൽ ജസ്റ്റ് ഫസ്റ്റിലത്തത് മാത്രം ഞാനൊന്ന് പറയാം. അബ്ഡക്ടർ എന്ന് പറഞ്ഞാൽ, അബ്ഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂവ്സ് എവേ ഫ്രം ദ മിഡ് ലൈൻ. ഡിജിറ്റായി എന്ന് പറഞ്ഞാൽ നമ്മളെ ഫിംഗർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മിനിമായി എന്ന് പറഞ്ഞാലോ സ്മോളസ്റ്റ്. ഇതേപോലെ തന്നെ ഓരോ മസിൽസിൻ്റെ പേരും നിങ്ങൾക്ക് കാണുമ്പം തന്നെ അതിൻ്റെ ബാക്കിയുള്ള കുറേ ഒരുപാട് ഫീച്ചേഴ്സ് മനസ്സിലാകും. അതുപോലെ ഓരോ ഫീച്ചേഴ്സ് വെച്ചിട്ട് അതിൻ്റെ പേര് വരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഞാനിതിവിടെ പറയേണ്ട ആവശ്യമില്ല, സ്റ്റാർട്ടിംഗ് ക്ലാസ്സിൽ അതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലത്തെ പിക്ചർ നോക്ക്, മൂന്ന് ഹൈപ്പോത്തീനർ മസിൽസ് ഞാൻ റെഡ് കളറിൽ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ മൂന്ന് മസിൽസും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോകാം. ദ അബ്ഡക്ടർ ഡിജിറ്റൈ മിനിമൈ ഈസ് എ ഷോർട്ട് വൈഡ് മസിൽ ആൻഡ് ഈസ് ദ മോസ്റ്റ് സൂപ്പർഫിഷ്യൽ ഓഫ് ദി ഹൈപ്പോത്തീനർ മസിൽസ്. ഇറ്റ് ഈസ് എ പവർഫുൾ മസിൽ ദാറ്റ് പ്ലേസ് എൻ ഇമ്പോർട്ടൻറ്റ് റോൾ ഇൻ ഗ്രാസ്പിംഗ് ആൻ ഒബ്ജെക്ട് വിത്തൗട്ട് സ്പ്രെഡിംഗ് ഫിംഗേഴ്സ്. അടുത്തത് ദ ഫ്ലെക്സർ ഡിജിറ്റൈ മിനിമൈ ബ്രേവിസ് മസിൽ ഈസ് ഓൾസോ ഷോർട്ട് ആൻഡ് വൈഡ് ആൻഡ് ഈസ് ലാറ്ററൽ ടു ദി അബ്ഡക്റ്റഡ് ഡിജിറ്റൈ മിനിമൈ മസിൽ. ലാറ്ററൽ ആയിട്ടാണ് വരുന്നത്. ഇനി ലാസ്റ്റിലത്തെ മൂന്നാമത്തെ ഒപ്പോണൻസ് ഡിജിറ്റൈ മിനിമൈ, ഇറ്റ് ഈസ് ട്രയാങ്കുലർ ആൻഡ് ഡീപ്പ് ടു ദി അതർ ടു ഹൈപ്പോത്തീനർ മസിൽസ്. മുകളിലുള്ള രണ്ടെണ്ണത്തിൻ്റെ ഡീപ്പായിട്ടാണ് വരാ, ട്രയാങ്കുലർ ഷേപ്പാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ രണ്ട് ഗ്രൂപ്പ്സ് ഓഫ് മസിൽസ് പഠിച്ചു. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് അഥവാ മിഡ് പാൽമാർ മസിൽസ് ആണ്. അത് 11 അല്ലെങ്കിൽ 12 എണ്ണം ഉണ്ട്. അതിലേതൊക്കെയാണ് വരുന്നത്? ലുംബ്രിക്കൽസ്, പാൽമാർ ഇൻ്ററോസൈ ആൻഡ് ഡോർസൽ ഇൻ്ററോസൈ. ഇതിൽ ലെഫ്റ്റ് സൈഡിലത്തെ പിക്ചറിൽ ലുംബ്രിക്കൽസ് കാണിച്ചിട്ടുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആൻഡ് ഫോർത്ത് ലുംബ്രിക്കൽസ്. ഓക്കെ, റൈറ്റ് സൈഡിലത്തെ പിക്ചറിൽ ഡോർസൽ ഇൻ്ററോസയും പാൽമാർ ഇൻ്ററോസയും കാണിച്ചിട്ടുണ്ട്. അത് മാർക്ക് ചെയ്തത് കറക്റ്റായിട്ട് നോക്കണേ, 4-4 മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ നോട്ട്സിലേക്ക് പോകാം. ഫസ്റ്റ് വൺ, ദ ലുംബ്രിക്കൽസ്. ദ ലുംബ്രിക്കൽസ് ആസ് ദിയർ നെയിം ഇൻഡിക്കേറ്റ്സ് ആർ വേം ഷേപ്ഡ്. നമ്മൾ മുൻപ് ബയോളജിയിൽ പ്ലസ് ടുവിലെല്ലാം പഠിച്ചിട്ടുണ്ട് ലുംബ്രിക്കോയിഡ്സ് എന്ന് പറഞ്ഞിട്ട്. അത് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ വേം ഷേപ്ഡ് ആണ്. ദേ ഒറിജിനേറ്റ് ഫ്രം ആൻഡ് ഇൻസേർട്ട് ഇൻ ടു ദ ടെൻഡൻസ് ഓഫ് അതർ മസിൽസ്. ഏതൊക്കെ മസിൽസ്? ഫ്ലെക്സർ ഡിജിറ്റോറം പ്രോഫണ്ടസ് ആൻഡ് എക്സ്റ്റെൻസർ ഡിജിറ്റോറം. നെക്സ്റ്റ് വൺ, ദ പാൽമാർ ഇൻ്ററോസൈ ആർ ദ സ്മോളസ്റ്റ് ആൻഡ് മോർ ആൻറ്റീരിയർ ഓഫ് ദി ഇൻ്ററോസൈ മസിൽസ്. ഇൻ്ററോസൈ മസിൽസിനെയും കാട്ടിയും ആൻറ്റീരിയർ ഭാഗത്ത്, മുൻഭാഗത്തായിട്ടാണ് വരാം. അതുകൊണ്ടാണ് അതിന് പാൽമാർ ഇൻ്ററോസൈ എന്ന് പറയുന്നത്. ഇനി ഡോർസൽ ഇൻ്ററോസൈ ആണെങ്കിലോ, ഇറ്റ് ഈസ് ദ മോസ്റ്റ് പോസ്റ്റീരിയർ ഓഫ് ദിസ് സീരീസ് ഓഫ് മസിൽസ്. ഈ മസിൽസിൽ വെച്ചിട്ട് ഏറ്റവും പോസ്റ്റീരിയർ ആയിട്ട്, ഏറ്റവും ഡോർസൽ ആയിട്ടുള്ളത് കൊണ്ടാണ് അതിന് ഡോർസൽ ഇൻ്ററോസൈ എന്ന് പറഞ്ഞ പേര് വന്നത്. ഈ രണ്ട് സെറ്റ്സ് ഓഫ് ഇൻ്ററോസൈ മസിൽസും മെറ്റാകാർപ്പൽസിൻ്റെ ഇടയിലായിട്ടാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ബോത്ത് സെറ്റ്സ് ഓഫ് ഇൻ്ററോസൈ മസിൽസ് ആർ ലൊക്കേറ്റഡ് ബിറ്റ്വീൻ ദ മെറ്റാകാർപ്പൽസ് ആൻഡ് ആർ ഇമ്പോർട്ടൻ്റ് ഇൻ എന്തൊക്കെ ആക്ഷൻസ് കാണിക്കും? അബ്ഡക്ഷൻ, അഡക്ഷൻ, ഫ്ലെക്ഷൻ ആൻഡ് എക്സ്റ്റെൻഷൻ ഓഫ് ദി ഫിംഗേഴ്സ് ആൻഡ് ഇൻ മൂവ്മെൻറ്റ്സ് ഇൻ സ്കിൽഡ് ആക്ടിവിറ്റീസ് സച്ച് ആസ് റൈറ്റിംഗ്, ടൈപ്പിംഗ് ആൻഡ് പ്ലേയിങ് എ പിയാനോ. സ്കിൽഡ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് മസിൽസാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്? നമ്മളെ ഫിംഗേഴ്സിലുള്ള പാൽമാർ ഇൻ്ററോസയും ഡോർസൽ ഇൻ്ററോസയും. പിന്നെ എന്തിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്? പവർ ഗ്രിപ്പ് ആസ് ഇൻ സ്ക്വീസിങ്, പ്രിസിഷൻ ഹാൻഡ്ലിങ് ആൻഡ് പിഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ പ്രിസൈസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെല്ലാം തമ്പിൻ്റെ മൂവ്മെൻറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ദേ ആർ ഡിഫൈൻഡ് ഇൻ ഡിഫറെൻ്റ് പ്ലെയിൻസ് ഫ്രം കമ്പാരിബിൾ മൂവ്മെൻറ്റ്സ് ഓഫ് അതർ ഡിജിറ്റ്സ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തമ്പ് ഈസ് പൊസിഷൻഡ് അറ്റ് എ റൈറ്റ് ആംഗിൾസ് ടു അതർ ഡിജിറ്റ്സ്. നിങ്ങൾ ജസ്റ്റ് ഈ പിക്ചർ ഒന്ന് നോക്ക്. 5 പ്രിൻസിപ്പൽ മൂവ്മെൻറ്റ്സ് ഓഫ് ദി തമ്പാണ്: ഫ്ലെക്ഷൻ, എക്സ്റ്റെൻഷൻ, അബ്ഡക്ഷൻ, അഡക്ഷൻ ആൻഡ് ഒപ്പോസിഷൻ. ഇത് ഞാൻ മുന്നേ മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് മൂവ്മെൻറ്റ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ 5 എണ്ണം? ഇൻക്ലൂഡ് ഫ്ലെക്ഷൻ, മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് മീഡിയലി അക്രോസ് ദ പാം, പിക്ചർ മനസ്സിലുണ്ടാവണം. എക്സ്റ്റെൻഷൻ എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് ലാറ്ററലി അവേ ഫ്രം ദ പാം. അബ്ഡക്ഷൻ എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് ഇൻ ആൻ ആൻറ്റിറോ പോസ്റ്റീരിയർ പ്ലെയിൻ അവേ ഫ്രം ദ പാം. അഡക്ഷൻ എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് ഇൻ ആൻ ആൻറ്റിറോ പോസ്റ്റീരിയർ പ്ലെയിൻ ടുവേർഡ്സ് ദി പാം. ആൻഡ് ഒപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഓഫ് ദി തമ്പ് അക്രോസ് ദ പാം, സോ ദാറ്റ് ദ ടിപ്പ് ഓഫ് ദ തമ്പ് മീൻസ് ദ ടിപ്പ് ഓഫ് ദി ഫിംഗർ. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഒപ്പോസിഷൻ ഈസ് ദ സിംഗിൾ മോസ്റ്റ് ഡിസ്റ്റിങ്റ്റീവ് ഡിജിറ്റൽ മൂവ്മെൻറ്റ് ദാറ്റ് ഗീവ്സ് ഹ്യൂമൻസ് ആൻഡ് അതർ പ്രൈമേറ്റ്സ് ദ എബിലിറ്റി ടു ഗ്രാസ്പ് ആൻഡ് മാനിപ്പുലേറ്റ് ഒബ്ജെക്ട്സ് പ്രിസൈസ്ലി. മറ്റുള്ള ആനിമൽസിനെ വെച്ച് നോക്കുമ്പം പ്രൈമേറ്റ്സിനെല്ലാവർക്കും ഈ ഒപ്പോസിഷൻ എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റ്, ഡിസ്റ്റിങ്റ്റീവ് ഡിജിറ്റൽ മൂവ്മെൻറ്റ്, നമ്മൾക്ക് ഒബ്ജെക്ട്സ് പ്രിസൈസ്ലി മാനിപ്പുലേറ്റ് ചെയ്യാനും ഗ്രാസ്പ് ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. ഇനി എല്ലാ ക്ലാസ്സിലും തരുന്നത് പോലെ ഇന്ന് പഠിച്ച എല്ലാ മസിൽസിൻ്റെയും ഒറിജിൻ, ഇൻസേർഷൻ, ആക്ഷൻ ആൻഡ് ഇന്നർവേഷൻ്റെ ടേബിളാണ്. നിങ്ങളിത് നല്ലപോലെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് ബൈ ഹാർട്ടാക്കി പഠിക്കാം. അതുപോലെ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് അറേഞ്ച് ദ മസിൽസ് അക്കോർഡിംഗ് ടു ദി ഫോളോയിങ് ആക്ഷൻസ്. ഫസ്റ്റ് വൺ, ഓൺ ദി തമ്പ് അറ്റ് ദി കാർപ്പോ മെറ്റാകാർപ്പൽ ആൻഡ് മെറ്റാകാർപ്പോ ഫലാഞ്ചിയൽ ജോയിൻസിലെ അബ്ഡക്ഷൻ, അഡക്ഷൻ, ഫ്ലെക്ഷൻ ആൻഡ് ഒപ്പോസിഷൻ. പിന്നെ ഫോളോയിങ് ആക്ഷൻ ഓൺ ദി ഫിംഗേഴ്സ് എത്തി മെറ്റാകാർപ്പോ ഫലാഞ്ചിയൽ ആൻഡ് ഇൻ്റർ ഫലാഞ്ചിയൽ ജോയിൻസിൽ അബ്ഡക്ഷൻ, അഡക്ഷൻ, ഫ്ലെക്ഷൻ ആൻഡ് എക്സ്റ്റെൻഷൻ. അതുപോലെ നോട്ട് ചെയ്യുക, സെയിം മസിൽസ് മേ ബി മെൻഷൻഡ് മോർ ദാൻ വൺസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മസിൽസ് ഓഫ് ദി പാം ദാറ്റ് മൂവ് ദ ഡിജിറ്റ്സിൽ ഇൻട്രിൻസിക് മസിൽസ് ഓഫ് ദി ഹാൻഡ് ആണ് നോക്കിയത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കട്ടെ. താങ്ക് യു.